Hi guys, for more videos, please support me. അപ്പോൾ ഹലോ വ്യൂവേഴ്സ്, ഫുഡ് ആൻഡ് ട്രാവൽ മാനിയാക്കിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ ആണ്, നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ കിച്ചണിലോട്ട് കയറി. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഇതാണ് കിച്ചൺ. അപ്പം നമ്മൾ സൺഡേ സ്പെഷ്യലായിട്ട് ചിക്കൻ വാങ്ങിച്ചേക്കും. നല്ലൊരു ചിക്കൻ റെസിപ്പി കാണിക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ? ചിക്കൻ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കാണിക്കാതെ വാങ്ങിച്ച ചിക്കൻ ഞങ്ങൾ കഴുകി ഫ്രഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. 2 കിലോ ചിക്കനുള്ളൂ, അധികമൊന്നുമില്ല. നമ്മൾ ചിക്കൻ കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ചിക്കൻ KFC വെക്കാം. വീട്ടിൽ KFC ഉണ്ടാക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നടന്നില്ല. ഇവ സമ്മതിച്ചില്ല, ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പട്ടിണിയിടുമെന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തി. അപ്പം ഞാൻ വഴങ്ങി കൊടുത്തു. അത് കുഴപ്പമില്ല. ഷാൻ കേട്ടോ, അന്ന് നമ്മളോട് ടൂറിനുണ്ടായിരുന്നില്ലേ, അവൻ തന്നെ. അവൻ സവാളയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുക. പാവേ, കഷ്ടപ്പെടട്ടെ നമ്മൾ നോക്കിക്കോളൂ. ഓക്കെ, സവാള കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എത്ര സവാള എടുത്തു? 2 സവാളയോ? 2 വലിയ സവാള, വെളുത്തുള്ളി, നമ്മൾ ചട്ടി അടുപ്പ് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഞാൻ കാണിക്കും, എൻ്റെ അറിയത്തില്ലേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ. മതിയോ? മതിയോ? ഒഴിക്കട. ഞാൻ ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. എൻ്റെ ഇവനാണ് എന്നെ ഗൈഡ് ചെയ്യുന്നത്. പിടിച്ചോ, സവോള ഇടാം. ഇനിയിപ്പോൾ നമുക്ക് സവോള ഇടാവേ. എണ്ണ ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ട്. സവോളയുടെ എണ്ണ ചൂടാവും. ഇപ്പോൾ ഇന്നിപ്പോൾ ചൂടാവുന്ന പറയുന്നത് കേട്ടോ. കുറഞ്ഞിട്ട് നോക്കാവേ. ആയോ ഇല്ലല്ലോ. ഇത് തന്നെ പൊട്ടുന്നേ. വെള്ളം മൊത്തം നമ്മൾ കളഞ്ഞല്ലോ. സവാളയിൽ നോക്കിയില്ലേ? അങ്ങനെ സ്പൂൺ ഉപയോഗിക്കണമെന്നല്ലേ? ഇതൊക്കെ എന്താ സവാള? അങ്ങനെ ഇട്ടു, വലിയ സവാള ആയതുകൊണ്ട്. ഇപ്പോഴേ നമ്മുടെ സവാള ഇങ്ങനെ ചുമന്ന് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് നല്ല ചുമന്നല്ല, ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോൾ സംഭവം റെഡിയാവും. അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാനാവും പറഞ്ഞത്. ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റെസിപ്പീസേ കാണിക്കാം ഒന്നുകൂടെ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് വേണം, മഞ്ഞൾപ്പൊടിയും കുറച്ചിട്ട് നമ്മൾ. പിന്നെ ഫ്രഷ് ചിക്കന്, പിന്നെ സവോളത്തെ ഓൺ ഗോയിങ് വരട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാല ഇത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം. നമ്മൾ സവോള നന്നായിട്ട് വഴറ്റിയെടുത്ത കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കാൻ പോവാണ്. ഗരം മസാല പൊടിച്ചതാണ് നന്നായി കേട്ടോ. പാക്കറ്റ് വാങ്ങിച്ചത് അതിനോട് നിർത്താം. ഗരം മസാല ഇട്ട് ബാക്കിയുള്ള കൂടി ഇട്ടിട്ട് ഇളക്കിയാൽ മതി. ഗരം മസാല ഇട്ടിട്ട് ഇളക്കും. ഗരം മസാല ഇട്ട് ആദ്യമേ മാത്രം ഇട്ട് ഇളക്കുമെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ. അതൊരു പ്രത്യേകതരം ചിക്കൻ കറിയാണ്. ഇതുവരെ ആരും പരീക്ഷിക്കാത്തതാണ്. അടുത്ത മുളക് പൊടി ഇടും, അടുത്ത മല്ലിപ്പൊടി ഇടും, മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി ഇടും. സാധനം മഞ്ഞപ്പൊടി ചിക്കനിലല്ലാതെ ഇടുക. ഇവൻ റെസിപ്പീസിനകത്താണ് ഇടുന്നത്. ആണോ? എല്ലാം ബ്രൈറ്റല്ല. ഇതെല്ലാം മിക്സ് ചെയ്യും. മിക്സ് ചെയ്യും. എൻ്റെ മൂക്കരിഞ്ഞ് തുടങ്ങി. എക്സോസ്റ്റ് ഓണാക്കിയാൽ ഇതിപ്പോൾ ചൂടായി വരുമ്പോൾ തന്നെ തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോകും. കുറച്ച് വെളിച്ചെണ്ണ ചെയ്താലോ? മൂക്കുമ്പോൾ ഒരു പ്രത്യേകതരം മൂത്ത ഒരു മണം വരും. അത് വന്നു കഴിയുമ്പോൾ അടുത്ത് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് തക്കാളി ചേർത്ത് കൊടുക്കും. അപ്പോൾ ഏകദേശം മൂക്ക് കരിഞ്ഞു തുടങ്ങി. ഇതായി തുടങ്ങി. നേരത്തേക്ക് തക്കാളി ഇടുക. തക്കാളി ഇടുക നമ്മൾ വരണ്ടപ്പോഴേക്കും. ഇനി ഇതിനകത്തേക്ക് ഉപ്പാണ് ഇതിനിടാൻ പോകുന്നത്. ഉപ്പ് എന്തായാലും ഇടുമെന്ന് എനിക്കറിയില്ല. ഉപ്പിടുമ്പോൾ എന്താണ് സൂക്ഷിക്കേണ്ട കാര്യം വെച്ചാൽ ഉപ്പ് കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. കൂടിയാലും ഒന്നും ചെയ്യാറില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് എനിക്ക് ചുമ്മാ തോന്നലാണ്. കൂടിയാലും കുറഞ്ഞാലും നമുക്ക് മാർഗമാണ്. കൂടിക്കഴിഞ്ഞാൽ അറിയാവുന്ന മാർഗമില്ല. നമുക്ക് അറിവാറിയില്ലേ? കാര്യമില്ല. തീ പയ്യെ കൂട്ടി വെക്കുക. കുറച്ചായിട്ട് അത് ലേശം വെള്ളം ഒഴിക്കണേ. നോക്കട്ടെ. കുറച്ചുകൂടെ ഇത് ചിക്കൻ ഇടുമ്പോൾ ഇതിനകത്തേക്ക് പരത്താൻ വേണ്ടിയിട്ടാണ് വെള്ളം ആഡ് ചെയ്യുന്നത്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അത് ചാറായി. അപ്പോൾ നമ്മുടെ റെസിപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വഴറ്റി വെച്ചേക്കുന്ന സാധനം അരപ്പ് മൊത്തം റെഡിയായി. അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്ത് മിക്സ് ചെയ്യാൻ പോണേ. ഇനി അത് ചിക്കനിലേക്ക് അരപ്പ് നന്നായിട്ട് പിടിപ്പിക്കേണ്ട കിടങ്ങാണ്. ചിക്കൻ കറി മൊത്തം അരപ്പ് പറ്റിക്കുകയാണ് അടുത്ത ചടങ്ങ്. അത് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ചിക്കൻ വേകുമ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് തന്നെ ഇറങ്ങിയത്. ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്യാതിരിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ചിക്കനിൽ തന്നെ മൊത്തം അരപ്പ് പറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ആഡ് ചെയ്തു. കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ബാക്കി വെള്ളം അതിനകത്ത് നായിക്കോളും. ഇനി കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നമ്മൾ കുറച്ച് വെള്ളം ചേർത്തുള്ളൂ. ചിക്കൻ ചെറുതായിട്ട് വെന്ത് തുടങ്ങിയപ്പോൾ തന്നെ മൊത്തം വെള്ളം പൊങ്ങി വരുന്നുണ്ട്. അത് ചിക്കനകത്ത വെള്ളമാണ് കേട്ടോ. പിന്നെ അങ്ങനെ വെന്ത് കഴിഞ്ഞു. കുറച്ച് മല്ലിയിലയും വേപ്പിലയും ഇട്ട് എടുത്ത് വാങ്ങി വെച്ചു. ഗായ്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, മൊത്തം പറ്റി മല്ലിയിലായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി എടുത്ത് കഴിച്ചാൽ മതി. നല്ല മണം. നമുക്കേ ഇപ്പം തന്നെ ടേസ്റ്റ് ചെയ്യണം. എനിക്ക് ടേസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര മണമായി, ഒരു രക്ഷയില്ലാത്ത മണം. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു പാത്രത്തിലോട്ട് 2 പീസ് എടുക്കാവേ. എനിക്ക് കുഴഞ്ഞിരിക്കുന്ന ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, പറ്റിച്ചെടുത്തു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡി. ഞാൻ ടേസ്റ്റ് വെക്കാം കേട്ടോ. പീസ് വെക്കാം. ഗ്രേവി ഇങ്ങനായിട്ട് ഇളക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ചിക്കൻ കറി ചിക്കൻ ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന സാധനമാണ്. നമ്മുടെ വിനയ് ഫോർട്ടിൻ്റെ ഒരു ഡയലോഗ് ഞാൻ കണ്ടെടുക്കും കേട്ടോ. ചിക്കൻ സിമ്പിളാണ്, പക്ഷെ കറി ഉണ്ടല്ലോ പവർഫുള്ളാണ്.